ഹായ്, വെൽക്കം ബാക്ക്. ഡി എസ് പിയുടെ പുതിയൊരു ലെക്ചറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലെക്ചറിൽ നമ്മൾ ഒരു സീക്വൻസ് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ IDFT കാണുന്നതാണ് കണ്ടത്, യൂസിങ് DIT അൽഗോരിതം. ഈ ലെക്ചറിൽ നമ്മൾ ആ സെയിം മെത്തേഡ് തന്നെ DIF അൽഗോരിതം യൂസ് ചെയ്തിട്ട് എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. സോ നമ്മളൊരു പ്രോബ്ലം ചെയ്തിട്ടാണ് നമ്മളത് എങ്ങനെയാണെന്ന് കാണുന്നത്. നമുക്കിതുപോലെ ഒരു സീക്വൻസ് തന്നിട്ടുണ്ട്, ഇതിൻ്റെ IDFT കാണാനാണ് പറഞ്ഞത്, യൂസിങ് DIF അൽഗോരിതം. കഴിഞ്ഞ ലെക്ചറിൽ നമ്മൾ DIT അൽഗോരിതം യൂസ് ചെയ്തിട്ടായിരുന്നു ചെയ്തിരുന്നത്. സോ DIF അൽഗോരിതം എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി കണ്ടതാണ്, ഡിഫറെൻറ്റ് പ്രോബ്ലംസും ചെയ്തതാണ്. സോ സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഓൺലി തിങ് ഇസ് നമ്മളുടെ ആ ഇക്വേഷനിൽ ചേഞ്ച് വരുന്ന പോലെ ആദ്യം നമ്മൾ ഇതിൻ്റെ കോഞ്ചുഗേറ്റ് കണ്ടിട്ടാണ് ചെയ്യുക, ആൻഡ് ലാസ്റ്റ് നമ്മൾ 1/n കൊണ്ട് ഡിവൈഡ് ചെയ്യും. ദാറ്റ് ഈസ് ഓൺലി ഡിഫറൻസ്. സോ ഇതിൻ്റെ സൊല്യൂഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ എന്നിൻ്റെ വാല്യൂ കാണുക എന്നുള്ളതാണ്. ഇവിടെ 4 സാമ്പിൾസ് ആണുള്ളത്. സോ എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? 4 ആയിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബിറ്റ് റിവേഴ്സൽ കാണുക എന്നുള്ളതാണ്. പക്ഷേ DIFൻ്റെ കേസിൽ എന്താണ്, ബിറ്റ് റിവേഴ്സലായിട്ടല്ല നമ്മൾ കൊടുക്കുക, നോർമൽ ഓർഡർ ആയിട്ടാണ് കൊടുക്കുക. പക്ഷേ നമുക്ക് ഔട്ട്പുട്ട് എടുക്കുമ്പോൾ ബിറ്റ് റിവേഴ്സൽ വേണം. സോ അതുകൊണ്ട് ഈ സ്റ്റെപ്പ് നമുക്ക് ആവശ്യമുണ്ട്. സോ ഈ ഓർഡറിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, DIFൽ ഇൻപുട്സ് കൊടുക്കുക. നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് എന്തായിരിക്കും, ഈ ബിറ്റ് റിവേഴ്സ് ഓർഡറിലായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്, എമ്മിൻ്റെ കാൽക്കുലേഷനാണ്. ദാറ്റ് ഇസ് ഹൗ മെനി സ്റ്റേജസ് ആർ ദെയർ. നമുക്കിവിടെ 4 സീക്വൻസ് ആയതുകൊണ്ട് തന്നെ വിൽ ബി ഹാവിങ് 2 സ്റ്റേജസ്. അത് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. സിമിലർലി നമുക്ക് മാക്സിമം നമ്പർ ഓഫ് ബട്ടർഫ്ലൈസ് എന്ന് പറയുന്നത് N/2 ചെയ്ത് കഴിഞ്ഞാൽ 2 ആണ് കിട്ടുന്നത്. സോ ഇതൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ള സ്റ്റെപ്പ്. സോ ഇനി നമുക്ക് വേണ്ട എന്താണ്, ട്വിൽ ഫാക്ടർ കാൽക്കുലേഷൻ ആണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ DIFൻ്റെ ഇക്വേഷൻ യൂസ് ചെയ്യാണ്. അതുപോലെ തന്നെ TIയുടെ വാല്യൂ എന്താണെന്നുള്ളത് നമുക്കറിയാം. സോ നമുക്ക് 2 സ്റ്റേജസ് ആണ് വരുന്നത്. സോ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് അതിലെന്താണ്, ക്യാപിറ്റൽ എമ്മിൻ്റെ വാല്യൂ 2 ആണ്, സ്മോൾ എമ്മിൻ്റെ വാല്യൂ 1 ആണ്. സോ ഈ വാല്യൂസ് നമ്മൾ ഇതെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ വരിക, TIയുടെ വാല്യൂ 0.1 എന്നാണ് കിട്ടുക. സോ വി ആർ ഹാവിങ് 2 വാല്യൂസ്. സോ 2 വാല്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ കെയ്ക്ക് നമ്മൾ 2 വാല്യൂസ് ഉണ്ടാകും. സോ T=0 എന്ന് പറയുന്നത് ഈ ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെയുടെ വാല്യൂ 0 ആയിട്ട് കിട്ടും. സോ ഫസ്റ്റ് ട്വിൽ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്, W4:0. സോ W4:0 എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, ദാറ്റ് ഇസ് 1. ഫോർ T=1 നമുക്ക് ഈ സെയിം ഇക്വേഷനിൽ Tയ്ക്ക് 1 കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ W4:1 ആണ് വരിക. W4:1 എന്താണെന്നുള്ളതും നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, ദാറ്റ് ഇസ് -j. ഓക്കെ, സോ സ്റ്റേജ് 1 ട്വിഡിൽ ഫാക്ടേഴ്സ് നമുക്ക് കിട്ടി. നെക്സ്റ്റ് എന്താണ്, സ്റ്റേജ് 2 ആണ്. സ്റ്റേജ് 2 നമ്മുടെ വാല്യൂസ് എന്താണ്, M=2, സ്മോൾ M=2. ഈ വാല്യൂസ് നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് T എന്ന് പറയുന്നത് എന്താണ്, 0 ആയിട്ടാണ് കിട്ടുക. ഓക്കെ, ആൻഡ് ഇഫ് വി സബ്സ്റ്റിറ്റ്യൂട്ട് ദിസ് ഇക്വേഷൻ, നമുക്ക് കെയുടെ വാല്യൂ നമുക്ക് എന്ത് കിട്ടും, 0 ആയിട്ട് തന്നെ കിട്ടും. സോ ട്വിഡിൽ ഫാക്ടർ ഇസ് W4:0, ദാറ്റ് ഇസ് സെയിം ആസ് ദിസ്. സോ 1 ആണ് നമുക്ക് അവിടെയും കിട്ടുന്നത്. സോ സ്റ്റേജ് 1 സ്റ്റേജ് 2 നമ്മൾ ചെയ്തു. ഈ വാല്യൂസൊക്കെ വെച്ചിട്ട് ബട്ടർഫ്ലൈ ഡയഗ്രാം ചെയ്യുകയാണ്. പക്ഷേ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് തന്നിട്ടുള്ള സീക്വൻസിൻ്റെ കോഞ്ചുഗേറ്റ് കാണണം. IDFT കാണണമെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള സീക്വൻസിൻ്റെ കോഞ്ചുഗേറ്റ് കണ്ടതിന് ശേഷമാണ് ചെയ്യേണ്ടത്. സോ നമുക്ക് തന്നിട്ടുള്ള വാല്യൂ എന്താണ്, 7, 2, 3, 1+j ആണ്. ഇതിൻ്റെ കോഞ്ചുഗേറ്റ് എന്ന് പറയുന്നത് എന്താണ്, 7, 2, 3 എന്ന് പറയുന്ന റിയൽ വാല്യൂസ് ആണ്, അത് അങ്ങനെ തന്നെ വരും. ഇത് കോംപ്ലക്സ് നമ്പറിൽ ഈ j വാല്യൂ നമ്മൾ ഫ്ലിപ്പ് ചെയ്യും നമ്പർ, അല്ലേ? ഇവിടെ പ്ലസ് ആണ്, സോ മൈനസ് വരും. ഇവിടെ മൈനസ് ആയിരുന്നെങ്കിൽ പ്ലസ് നമ്മൾ കൊടുത്തേനെ. സോ ഇതാണ് നമുക്ക് കോഞ്ചുഗേറ്റ് ചെയ്തിട്ടുള്ള വാല്യൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബട്ടർഫ്ലൈ ഡയഗ്രാം യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. സോ നമ്മുടെ സീക്വൻസ് എന്ന് പറയുന്നത് എന്താണ്, ദിസ് വാസ് എ സീക്വൻസ് ആൻഡ് ട്വിഡിൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് 1 - j ആണ്. ഇനി എന്താണ് നമ്മൾ ചെയ്യുക, ആ 4 വാല്യൂസ് ഇതുപോലെ എടുത്തെഴുതണം. സോ DIF ആയതുകൊണ്ട് തന്നെ നമ്മളെന്താണ്, നോർമൽ ഓർഡറിൽ തന്നെയാണ് ഇതിങ്ങോട്ടേക്ക് എടുത്തെഴുതുക. സോ എന്തുവരും, 7, 2, 3, 1 - j. ഇനി എന്താണ്, സ്റ്റേജ് 1 ആണ്. സ്റ്റേജ് 1 എങ്ങനെയാണ്, DIFൻ്റെ കേസിൽ ആദ്യം നമ്മൾ 4.DFT ആണ് യൂസ് ചെയ്യുക, അല്ലേ? സോ സ്റ്റേജ് 1 നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ 2 പെയറും ഇതും തമ്മിൽ കണക്ട് ചെയ്യുന്നു, ഡൗൺ ആരോ അതുപോലെ തന്നെ അപ്പ് ആരോ. ദെൻ ട്വിഡിൽ ഫാക്ടേഴ്സ് 2 W4:0 ആൻഡ് W4:1. ഓക്കെ, ഇനി നമ്മൾ ഈ ഇക്വേഷൻസ് യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണ്. സോ 7
പ്ലസ് 3 10 വരിക, ഇവിടെയും അപ്പാരോ ആണ്. സോ 2 + 1 - j, ദാറ്റ് ഈസ് 3 - j നമുക്ക് അവിടെ കിട്ടും. നെക്സ്റ്റ് ഡൗൺ ആരോ ആണ് നമുക്ക് വരുന്നത്. സോ 7 - 3 × 2 ഫാക്ടർ, ദാറ്റ് ഈസ് 4. 2 - 1 - j × 2 ഫാക്ടർ, മൈനസ് j ആണ് 2 ഫാക്ടർ. സോ 1 - j നമുക്ക് അവിടെ കിട്ടും. സോ ഇതാണ് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡ് സ്റ്റേജ് ആണ്. സെക്കൻഡ് സ്റ്റേജിൽ എന്താണ്, ഡി ഐ എഫിൽ ആദ്യം 4 ആണ്, പിന്നെ 2 ആണ് വരിക. സോ ഈ 2 സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം 2 ആണെങ്കിൽ നമ്മൾ ഇതുപോലെയാണ് അത് ഡ്രോ ചെയ്യുക. ഇതിലുണ്ടായിരുന്ന ഔട്ട്പുട്ട് എന്താണോ അതാണ് നമ്മൾ ഇൻപുട്ടായിട്ട് ഇതിലേക്ക് കൊടുക്കുക. അതുപോലെ തന്നെ 2 ഫാക്ടർ എന്ന് പറയുന്ന ഒരു സിംഗിൾ 2 ഫാക്ടർ ആണ്. സോ W4 = 0 എന്ന് പറയുന്നത് നമ്മളിവിടെ കൊടുക്കുന്നു. ഇനി എന്ത് ചെയ്യുക, സെയിം ഇക്വേഷൻസ് അപ്ലൈ ചെയ്യുക. സോ ഇവിടെ അപ്പാരോ ആണ്. സോ 10 + 3 - j, 13 - j എന്ന് കിട്ടും. ഡൗൺ ആരോ ആണ്. സോ 10 - 3 - j × 2 ഫാക്ടർ, ദാറ്റ് ഈസ് 7 + j എന്ന് വരും. അതേപോലെ തന്നെ അപ്പാരോ ആണ്. 4 + 1 - j × 2 ഫാക്ടർ, 5 - j, 4 - 1 - j × 2 ഫാക്ടർ, ദാറ്റ് ഈസ് 3 + j. സോ ഇതാണ് നമുക്ക് കിട്ടുന്ന ആൻസേഴ്സ് എന്ന് പറയുന്നത്. സോ ഡി ഐ എഫിൻ്റെ കേസിൽ നോർമൽ ഓർഡറിലാണ് നമ്മൾ ഇൻപുട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ് കിട്ടുക, ബിറ്റ് റിവേഴ്സ് ഓർഡറിലാണ് കിട്ടുക. 0, 2, 1, 3. ഓക്കെ, സോ ഈ രീതിയിലായിരിക്കും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുക. എന്നിട്ട് നമ്മൾ ആൻസർ എടുത്ത് എഴുതുമ്പോൾ എന്ത് ചെയ്യണം, കറക്റ്റ് ഓർഡറിൽ 0, 1, 2, 3 എന്നുള്ള ഓർഡറിൽ എടുത്തെഴുതണം. സോ നമുക്കിപ്പോൾ എന്താ ഇവിടെ കിട്ടിയിട്ടുള്ളത്, ദിസ് ഈസ് ദ കോഞ്ചുഗേറ്റ് വാല്യൂ. സോ ഈ കോഞ്ചുഗേറ്റ് വാല്യൂവിനെ നമ്മൾ തിരിച്ച് നോർമൽ വാല്യൂലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യും, വി ഹാവ് ടു ഡിവൈഡ് ഇറ്റ് വിത്ത് എൻ. സോ ലാസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഔട്ട്പുട്ട് കറക്റ്റ് ഓർഡറിൽ എടുത്തെഴുതുക. ദാറ്റ് ഈസ് ഫസ്റ്റ് 13 - j, നെക്സ്റ്റ് 5 - j, ദെൻ 7 + j, ദെൻ 3 + j. സോ ഈ ഓർഡറിൽ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വി ഹാവ് ടു ഡിവൈഡ് ഇറ്റ് വിത്ത് 4. സോ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ 4 അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ എഴുതിയാലും മതി, ഇത്ര എഴുതിയാലും മതി. സോ ഇങ്ങനെയാണ് നമ്മൾ ഈ പ്രോബ്ലം ചെയ്യുക. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ കിട്ടുന്ന സമയത്ത് വളരെ കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. കാരണം നിങ്ങൾക്ക് ചെറിയൊരു ചേഞ്ച് ഡി ഐ എഫ് എന്നുള്ള ഡി ഐ ടി എന്ന് വായിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് പ്രോബ്ലം തെറ്റിപ്പോവും. സോ അതുകൊണ്ട് തന്നെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് കൃത്യമായിട്ട് വായിച്ച് നോക്കുക, അതിനുശേഷം മാത്രം ആൻസർ ചെയ്യാം. ഇനി ഇതല്ല ഡി ഐ എഫ് ഒ ഡി ഐ ടി ഒന്നും എടുത്ത് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് മെത്തേഡാണോ ഈസി ആയിട്ട് തോന്നുന്നത് ആ മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ആൻസർ കാണാവുന്നതാണ്. ഓക്കെ, സോ ഇത്രയാണ് ഈ ലെക്ചറിലുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.